ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഈ കളിക്കാൻ പബ്ജി കളിക്കാൻ ഇടയ്ക്ക് കിടന്ന് വിളിക്കില്ലെന്ന്. ഞാൻ വിളിച്ചോ, നീ കിടന്നുറങ്ങിയ ശരിയാന്ന വെച്ചാ. നീ എന്തിനാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കളിക്കുന്നത്? ഇപ്പൊ കലിപ്പ് വേണോ? കഠിനം പറയടി ഇപ്പോഴോ? എടി ഇപ്പൊ ഇല്ലടി, എനിക്ക് വേറൊരു പരിപാടി ഉണ്ടീ. ആ ശരി. ആ പുതിയ പത്രം ഇല്ലോടാ നമ്മളെ തമ്മിലുള്ള ബന്ധം. സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ പോട്ട് പെട്ടെന്ന് വരാം. ഒരു പത്ത് നിന്റെ പ്രേം പണ്ടാരം പട്ടി. നീ ഇങ്ങനെ ഇരുന്നാലും എങ്ങനെ? ഇതൊന്നും ആർക്കും സംഭവിക്കാത്തൊന്നുമല്ലല്ലോ. അല്ല ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ന് പിരിയാൻ എന്ത് കാരണം? എന്തുവാ അവക്കിപ്പോ എന്നെ വേണ്ട? നീ ഇതോടെ കൂട്ടി ഒരു 50-ാമത്തെ തോട്ടോ എന്നോട് ഈ കാര്യം പറയുന്നത്. നീ ശരിക്കുള്ള കാര്യം എന്തോന്ന് വെച്ചാൽ പറ. ഇതാ കാര്യം. ഇല്ല എടാ, ഇതിനിപ്പോ എന്തുവാ? നീ സുന്ദരനല്ലേ, പിന്നെ എന്തുവാ? എന്റെ ഉണ്ണി നീന്ന് പോയച്ചുമാൻസിന്റെ പ്രാന്ത് പിടിപ്പിക്കുക. എടാ നീ ഇങ്ങനെ വിഷമിക്കാതെ, ഒന്ന് പോയാൽ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പെണ്ണുങ്ങളെ പുറകെ ഒലിപ്പിച്ച് കിടക്കരുത്, നമ്മുടെ വില പോകും. ക്ലാരി ഞാൻ പറഞ്ഞേക്കാം. ഹലോ, എവിടെ മോളെ? യോ അവിടോ പോലെ പോലെ കാന്താരി പണി ദേഷ്ടിക്കല്ലേ. ചേട്ടൻ ദേ വരുന്നു. ഡാ നിന്നോട് പറഞ്ഞിട്ടുണ്ട് മാർട്ടിന്റെ പിള്ളേർ ഓരോ വള്ളിക്കേസും കൊണ്ട് വരുമെന്ന്. ചുമ്മാ ഞാനല്ല. അല്ല ലീവ് പിടിക്കുന്ന മൊത്തം വള്ളിക്കേസല്ല. നീ പോയാ എനിക്ക് കൊള്ളൂ. ഇടി നീയല്ല, നിന്നെ പോലെ ഒരുപാട് പെമ്പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ വെച്ചിട്ട് പോടി പോ. എന്തോന്നാ? ഓ അവിടെ ഒരു ബ്രേക്കപ്പ്. അവള് പോയാ 100 പിള്ളേരെ നമുക്ക് കിട്ടും. പോവാൻ പറയണ അവളോടൊക്കെ. അതാണ് നമ്മുടെ വിനു. ആ നിങ്ങൾ വിട്ടോടാ. ആ എന്തടി? ആ പറ നിനക്കെന്നാ വേണ്ടേ? മൂസേ ഹെൽമെറ്റ് ഹെൽമെറ്റ് ആ